ഹലോ, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ബാക്ക് ടു ഫാമിലി ടൈം വിത്ത് അനു. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പം പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഫാമിലി ജോയിൻ ചെയ്യൂ കേട്ടോ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം അതിന് മുന്നേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്രാവശ്യത്തെ മാമ്പഴം കിട്ടിയോ? ഞങ്ങൾക്ക് ഇവിടെ നിന്നൊരു കടയിൽ നിന്ന് കിട്ടി. അപ്പം ഒന്ന് ട്രയൽ എന്നുള്ള പോലെ ഒന്ന് വാങ്ങിച്ച് നോക്കിയുള്ളൂ. പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, അടിയായിരുന്നു എല്ലാവരും. പിന്നെ വീണ്ടും വാങ്ങിച്ചു. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് പറയുകയാണെങ്കിൽ ഇന്ന് എൻ്റെ ഫ്രിഡ്ജ് ക്ലീനിങ് ഡേ ആണ്. ഇപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയിരുന്നു. അപ്പം മടി പിടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഇന്നാണ് ഇപ്പോൾ അതിനൊരു സമയം കിട്ടിയത്. അപ്പം നമ്മൾ കിച്ചണിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വിനാഗിരി ഉണ്ടല്ലോ, വിനാഗിരിയും വെള്ളം വെച്ച് ഞാനൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കണം ആദ്യം തന്നെ. അപ്പം ഏതിലാണോ നിങ്ങൾ സ്പൂണിലാണോ എങ്ങനെയാണ് എടുക്കുന്നത് വെച്ചാൽ വിനാഗിരീൻ്റെ 5 ടൈംസ്, അതായത് 1:5 റേഷ്യോയിലാണ് നമ്മൾ വെള്ളവും വിനാഗിരിയും കൂടെ മിക്സ് ചെയ്യേണ്ടത്. കാരണം കോൺസെൻട്രേറ്റഡ് ആയിട്ട് വേണ്ട, കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാം. കാരണം ഫ്രിഡ്ജിലൊക്കെ നമ്മൾ ഫുഡൊക്കെ വെക്കുന്നില്ല, അപ്പോൾ അതിൽ കെമിക്കൽസ് ഒന്നും ഉള്ള ക്ലീനിങ് സൊല്യൂഷൻ ഉപയോഗിക്കാത്തത് നല്ലത്. അപ്പം ഇതാകുമ്പോൾ സേഫാണ്. എന്നിട്ട് ഞാനതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്ത് ക്ലീൻ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ക്ലീനിങ് സൊല്യൂഷൻ റെഡിയായി. കുറച്ച് പൊടികളൊക്കെ ഉണ്ട്, പക്ഷെ ഒരുപാട് വൃത്തികളായിട്ടില്ല. എന്നാൽ ക്ലീൻ ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഫിനിഷ് ആവാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നു. അപ്പം ഏതാണ്ട് പച്ചക്കറികളൊക്കെ ഇങ്ങനെ ഒരുവിധമൊക്കെ കാലിയാക്കി വെച്ചു. അപ്പോഴാണ് ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ ഓർത്തിരിക്കുമ്പോഴാണ് രതീഷേട്ടൻ വീണ്ടും കുറച്ച് പച്ചക്കറികൾ വാങ്ങിച്ചു എന്ന് പറയാതെ. അപ്പം പിന്നെ അതുകൊണ്ട് കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്. എന്നാലും ചിക്കനും മീനും അതൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ഫ്രിഡ്ജ് കുറച്ച് നേരം ഓഫ് ചെയ്തിടുമല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ആദ്യം ഫ്രിഡ്ജിലത്തെ എല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ട് ഫ്രിഡ്ജൊന്ന് എംപ്റ്റി ആക്കി. അപ്പോൾ ഈ ഫ്രിഡ്ജ് LGയുടെ ഫ്രിഡ്ജാണ് കേട്ടോ. ഇതൊരു 335 ലിറ്റർ കപ്പാസിറ്റി ഉള്ളതാണ്. മുന്നേ ഞങ്ങൾ ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജായിരുന്നു യൂസ് ചെയ്തത്. അപ്പം ആൾക്കാർ കൂടി പിന്നെ നമ്മളെ റിക്വയർമെൻറ്റ്സ് കൂടിയപ്പം കുറച്ചും കൂടെ വലിയ ഫ്രിഡ്ജ് മാറ്റിയതാണ്. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 1.5-2 വർഷത്തിനടുത്തായി. അപ്പോൾ വാങ്ങിച്ചതിന് ശേഷം ഞാൻ ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. അതും ഇങ്ങനെ ഡീപ്പ് ക്ലീനിങ് ഒന്നുമല്ല, ചെറുതായിട്ട്. അങ്ങനെ പെട്ടെന്ന് പുതിയതായതുകൊണ്ടായിരിക്കും അത്ര പെട്ടെന്ന് അഴുക്കൊന്നും ആയിട്ടില്ല. ഇപ്പോഴും വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സൂക്ഷിച്ചിട്ടാണ് ഹാൻഡിൽ ചെയ്യാറ് കേട്ടോ. എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പം അതായത് എന്ത് സാധനം വെക്കുമ്പോൾ അത് എന്തെങ്കിലും ബോക്സിലോ, ഇപ്പോൾ പച്ചക്കറി വെക്കുകയാണെങ്കിലും എന്തെങ്കിലും കവറിലോ ബോക്സിലോ ഒക്കെ ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം അത് ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കും. പച്ചക്കറി അഥവാ കവറിലൊന്നും വെക്കാതെ ആണെങ്കിലും നിങ്ങളത് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട്, അതിന് മേലെ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അത് വെക്കുന്നതിന് മുന്നേ കഴുകി തുടച്ചിട്ട് വെക്കുക, കഴുകാൻ പറ്റുന്ന പച്ചക്കറികളൊക്കെ. പിന്നെ ഞാനിങ്ങനെ ഓരോ റാക്കിലും ഇങ്ങനെ ഓരോരോ ഷീറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ സെറ്റായിട്ട് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം ഇതിൽ ചില ട്രേ കുറച്ച് ചെറുതാണ് കേട്ടോ, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെറുങ്ങനെയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ഞാൻ ഈ ക്ലീനിങ് സൊല്യൂഷൻ വെച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ വൈപ്പ് ചെയ്തെടുക്കുന്നത് കേട്ടോ. വേറെ സോപ്പും ഡിറ്റർജൻറ്റ് അങ്ങനെ ഡിഷ് വാഷ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ജസ്റ്റ് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കുക, അത്രേ ആവശ്യമുള്ളൂ. പിന്നെ ഒരുപാട് അങ്ങനെ ഡേർട്ടി ആയിട്ടില്ല എൻ്റെ ഫ്രിഡ്ജ്. പിന്നെ ഒരുപാട് പൊടി, ഒരുപാട് അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരുപാട് വൃത്തികേടായിട്ടില്ല ഷെൽഫൊന്നും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പൊടി തട്ടി കളയുന്നേ ഉള്ളൂ. ഷെൽഫൊന്നും ഇങ്ങനെ എടുത്തിട്ട് ക്ലീൻ ചെയ്യുന്നില്ല. ഒന്നിൻ്റെ അടിയിൽ മാത്രം കുറച്ച് നല്ലോണം പൊടിയുണ്ട്, അപ്പോൾ അത് മാത്രം പുറത്തേക്ക് എടുത്തിട്ട് ബാക്കിയെല്ലാം ഇങ്ങനെ ഫസ്റ്റ് പൊടി തട്ടിയെടുത്തു. എന്നിട്ട് അതിന് ശേഷമാണ് ഞാൻ ഈ നമ്മൾ വിനാഗിരി വെള്ളവും കൂടെയുള്ള സൊല്യൂഷൻ സ്പ്രേ ചെയ്തൊട്ടാകെ എന്നിട്ട് തുടച്ചെടുക്കുക ചെയ്തത്. ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് കൊണ്ടാണ് തുടച്ചത്, അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് കോട്ടൺ ക്ലോത്ത് എടുത്താലും മതി. പിന്നെ ഈ വിനാഗിരിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ. അപ്പം നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ കറകളൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ നിന്ന് സ്പ്രേ ചെയ്തിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുടച്ചാൽ മതി, വേഗം പോകുന്നുണ്ട്.
പിന്നെ അതുപോലെ എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അതേപോലെ പിന്നെ നമ്മൾ ഫുഡൊക്കെ ഇപ്പോൾ സ്റ്റോർ ചെയ്യുന്ന ഒരു സ്ഥലമുള്ളത് അതുകൊണ്ട് ബാക്ടീരിയ അങ്ങനെ പെട്ടെന്ന് ഫോം ആവുമൊന്നുമില്ല. അപ്പം എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ടുള്ള ഒരു ക്ലീനിങ് ഓപ്ഷനാണ് വിനാഗിരി. പിന്നെ താഴത്തെ ബാസ്ക്കറ്റിലൊക്കെ പൊടി ഉണ്ടായിരുന്നു, അപ്പോൾ അത് പുറത്തേക്ക് എടുക്കാതെ ക്ലീൻ ചെയ്യാതെ ശരിയാവില്ല. അതുകൊണ്ട് അത് പുറത്തെടുത്ത് അതിനുള്ളിലും ഞാനൊരു ഷീറ്റ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അധികം ഡേർട്ടി ആയിട്ടില്ല, എന്നാലും ആ പൊടികളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ട് തുടച്ചെടുത്ത് എന്നിട്ട് തിരിച്ചു വെച്ചു. ഡോറിൻ്റെ മേലെയുള്ള ഷെൽഫുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ തുടച്ചാലും ചിലപ്പോൾ കോർണറിൽ ഇങ്ങനെ പോയി നിൽക്കും. അതുകൊണ്ട് അതൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്ത് പൊടി തട്ടിയിട്ട് നന്നായി തുടച്ചിട്ട് തിരിച്ചു വെച്ചു. അങ്ങനെ ഫ്രിഡ്ജ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇനി ഷീറ്റ്സൊക്കെ ഞാൻ തിരിച്ചു വെച്ചു. അപ്പം ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ, ഒന്നും വയ്ക്കാതെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. ഇനി സാധനങ്ങളൊക്കെ തിരിച്ചു വയ്ക്കുകയാണ്. അപ്പം തിരിച്ചു വയ്ക്കുന്നതിൻ്റെ മുന്നേയായിട്ട് ഞാൻ ഈ സോസ് അങ്ങനത്തെ മേപ്പിൾ സിറപ്പ് ഉണ്ട്, അപ്പോൾ അതൊക്കെ മോനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അതിൻ്റെ താഴേക്ക് അങ്ങനെ ഡ്രിപ്പായിട്ടുണ്ടാവും. അപ്പോൾ അത് തുടച്ച് പോക്കിയിട്ട് ഒന്നും കൂടെ ക്ലിയർ ആക്കിയിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം തുടയ്ക്കുന്നുണ്ട്. പിന്നെ കോഫി പൗഡറും ജാമൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാട്ടോ വയ്ക്കുക. അപ്പോൾ കോഫി പൗഡർ അങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്ത് പോകില്ല ഫ്രിഡ്ജിൽ വെച്ചാൽ. പിന്നെ സോസ് അതുപോലെ നമ്മൾ ശർക്കര ഉണ്ടല്ലേ, ശർക്കര ഫ്രിഡ്ജിൽ വയ്ക്കുക. കാരണം അധികം ഉണ്ടെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൽ വയ്ക്കും, അപ്പോൾ ഉറുമ്പും പ്രാണിയൊന്നും കയറില്ലല്ലോ. അതേപോലെ നമ്മൾ മസാല പൗഡർ ഉണ്ടല്ലോ, സാമ്പാർ അതുപോലെ മീറ്റ് മസാല, ചിക്കൻ മസാല, ഇതൊക്കെ വല്ലപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാനത് ഫ്രിഡ്ജിനകത്താണ് വയ്ക്കുക. പിന്നെ ഫ്രൂട്ട്സ് അതുപോലെ പെട്ടെന്ന് എടുക്കാനുള്ളതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കും. പിന്നെ അതുപോലെ നമ്മൾ പിസയുടെയും ഫ്രൈഡ് ചിക്കൻ്റെയൊക്കെ കൂടെ കിട്ടുന്ന സാഷീസും ഒറിഗാനോൻ്റെയൊക്കെ സാഷി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ യൂസ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ എടുത്ത് വയ്ക്കാറുണ്ട്. ലാസ്റ്റ് ഫ്രിഡ്ജിൻ്റെ പുറത്ത് ഒന്ന് നന്നായിട്ട് വൈപ്പ് ചെയ്ത് കൊടുക്കുക. സെയിം സൊല്യൂഷൻ വെച്ചിട്ടാണ് വൈപ്പ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഫിംഗർ പ്രിൻ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ കൈ ഇങ്ങനെ പിടിക്കുന്ന ഭാഗത്തൊക്കെ, അപ്പോൾ അവിടേക്കൊന്ന്, പിന്നെ ആമിയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഫ്രിഡ്ജ് തൊടുന്നുകൊണ്ട് താഴെ ഭാഗത്തും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവിടേക്കൊന്ന് നന്നായിട്ട് തുടച്ചെടുത്തു. പിന്നെ ഫ്രീസർ അങ്ങനെ അധികം ഒരുപാട് ഒന്നും ആയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ചെറിയൊരു കറയുണ്ടായിരുന്നു, അത് വെച്ചിട്ട് അങ്ങ് തുടച്ചെടുക്കുക ചെയ്തത്. സാധനമൊന്നും പുറത്തൊന്നും എടുത്തില്ല. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ ഇറങ്ങുകയാണ് വൈകുന്നേരം. അപ്പം ഇപ്പോൾ എവിടെ പോകുമ്പോൾ ഇനിയിപ്പോൾ സമ്മർ സ്റ്റാർട്ടായല്ലോ, അല്ലെങ്കിലും ഞാൻ വെള്ളം എടുക്കാറുണ്ട്, കയ്യിൽ പിടിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് പ്രത്യേകിച്ചും കുറച്ച് വലിയ ബോട്ടിൽ തന്നെ എടുക്കാറുണ്ട് വെള്ളം. കാരണം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവർക്ക് എന്തായാലും വെള്ളം വേണ്ടി വരും. അതുകൊണ്ട് ഒരു സേഫ്റ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്ത് വയ്ക്കുക എപ്പോഴും. We are walking, Lemmy. ഇനി ഞങ്ങൾ പോയത് സ്പോർട്സ് സ്റ്റോറായ ഡിക്കാത്ലോണിലാണ്. അപ്പം ധ്രുപദിനും രതീഷേട്ടനും 1-2 സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഇപ്പോൾ ഇവിടെ അപ്പാർട്ട്മെൻറ്റിൽ സ്വിമ്മിംഗ് പൂളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്, അപ്പോൾ കുട്ടികളൊക്കെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ധ്രുപദിന് അവൻ്റെ സ്വിമ്മിംഗ് ക്യാപ്പും അതുപോലെ ഗോഗിൾസൊക്കെ കുറച്ച് പഴയതായിട്ടുണ്ട്, കേടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയത് വാങ്ങിക്കണം എന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ ഞാനും അമ്മയും വെറുതെ എന്താ പറയുക, ഒന്ന് ഇങ്ങനെ പുറത്തിറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പിന്നെ ധ്രുപദിന് അവിടെ പോകാൻ ഭയങ്കര ഇഷ്ടമല്ലെങ്കിൽ, കാരണം അവിടെ നിന്ന് ഇങ്ങനെ സൈക്കിൾ ഓടിക്കാം, എന്തെങ്കിലുമൊക്കെ കളിക്കാം, അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഫുൾ ഫ്രീഡമാണ്.
ആമി അതേപോലെ താഴെ വെച്ച് പിന്നെ എടുക്കാനേ സമ്മതിക്കേണ്ടിയിരുന്നു. ഓരോന്നായിട്ട് ഇങ്ങനെ പോയി പിടിച്ചു നോക്കലും ഫുള്ള് ഓടി നടക്കായിരുന്നു. പിന്നെ ഇങ്ങനെ കാണുന്ന ഇങ്ങനത്തെ വി സ്ട്രാപ്പ് ചപ്പൽസ് ഇല്ലേ, അത് രതീഷേട്ടന് അങ്ങനത്തെ ചപ്പൽസ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവിടെ നല്ലത് ഒന്നും ഉണ്ടായില്ല. ഒക്കെ ഒരു വീട്ടിനകത്തൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് ആയിരുന്നു. പുള്ളിക്കാരന് പുറത്തിടാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. അപ്പം അത് പിന്നെ വാങ്ങിച്ചില്ല. പിന്നെ അതുപോലെ രതീഷേട്ടൻ രാവിലെ ബാഡ്മിൻ്റൺ കളിക്കാൻ പോകും. അപ്പോൾ അതിനുള്ള ഡ്രസ്സ് അങ്ങനത്തെ 1-2 എടുത്തു. ഇത് പിടിച്ചോ. അങ്ങനെ ഞങ്ങൾ പിന്നെ വൈകിട്ട് കുറച്ച് നേരം അവിടെ നിന്നിട്ടുള്ളൂ. കാരണം ഇവളെല്ലാം ഓരോന്നെടുത്ത് താഴെ ഇടാനൊക്കെ തുടങ്ങി. അപ്പം ഞങ്ങൾ മെല്ലനെ വേഗം ഇറങ്ങി. പിന്നെ നേരത്തെ ഒരു നായിനെ കാണിച്ചില്ലേ കയറുന്ന സമയത്ത് കിടന്നുറങ്ങുന്നത്. അപ്പോൾ ആ നായിൻ്റെ അടുത്തേക്ക് ഓടിയിരുന്ന് പുറത്തിറങ്ങിയിട്ട് അവസാനം പിടിച്ച് വലിച്ചിട്ട് കൊണ്ടുവന്നതാണ്. എന്നെ കരച്ചിലൊക്കെ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു സിമ്പിൾ വീഡിയോ ആണ്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനൊക്കെ ആർക്കെങ്കിലും മടി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ ചെറിയൊരു ഇൻസ്പിറേഷൻ ആവും, ഒരു മോട്ടിവേഷൻ ആവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ബൈ.